പാലക്കാട്ടേക്കാണ് പോകുന്നത്. ധോണിയിൽ ഇനിയും ഉറക്കാൻ സമയമായിട്ടില്ലല്ലോ. ധോണിക്കാർക്ക് ഉറക്കം ഇല്ലാത്ത അവസ്ഥയാണ്. പ്രസാദ് ഉടുമ്പിശ്ശേരി അവിടെയുണ്ട്. പ്രസാദ്, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ധോണിയുടെയും ഒപ്പം പ്രസാദിന്റെയും പ്രജിത് കൊങ്ങാടിന്റെയും സി വി അനുമോദിന്റെയും അഖിൽ ഓട്ടുപാറയുടെയും ഒക്കെ ഉറക്കം കെടുത്തുകയും അതിനെ വെല്ലുവിളിച്ച് ആ പി ടി സെവനെ കീഴടക്കി മയക്കു വെടിവെച്ച് കൂട്ടിലാക്കി ധോണി എന്ന് നാമകരണം ചെയ്ത് ഇനി ധോണിക്കാർക്ക് ഉറങ്ങാമെന്ന് നമ്മൾ പോലും വിളിച്ചു പറഞ്ഞു. പക്ഷെ ഒരു രക്ഷയും ഇല്ലാത്ത അവസ്ഥയാണല്ലോ പ്രസാദ് അവിടെ. ഗുഡ് മോർണിംഗ് പ്രദീപ്. ആര്യ, പ്രദീപ് പറഞ്ഞതുപോലെ തന്നെ അവര് ആനയെ പിടിച്ചതിന് ശേഷം 24 മണിക്കൂർ പോലും അവർക്കൊരു ആശ്വാസം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് മുന്നിൽ കാണാം തെങ്ങ് കുത്തിമറിച്ച് ഇട്ട് നിൽക്കുന്ന ഇന്നലെ ഇവിടെ ഇറങ്ങിയ ഈ ആന. ഇത് നിൽക്കുന്നത് ധോണി അരിമണി എന്ന് പറയുന്ന സ്ഥലത്ത്, അരിമണി മേഖലയിലെ ചൂലിപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയാണ് ഇപ്പോൾ ഇന്നലെ രാത്രി 7:30 ആന ഇറങ്ങി ഇവിടുത്തെ ഒരു 3 കർഷകരുടെ സ്ഥലങ്ങളിലൂടെ കടന്ന് ഈ തെങ്ങെല്ലാം തന്നെ നശിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. നമുക്കിപ്പം ഇവിടുത്തെ പ്രദേശവാസികൾ തന്നെ ചേരുന്നുണ്ട്. ഇന്നലെ എന്താ പേരെന്താ? അക്ഷയ്. ഇന്നലെ ആന ഇറങ്ങിയത് എപ്പോഴാണ്? 7:30 കഴിഞ്ഞു. 7:30 സമയമാകുമ്പോഴാണ് നമുക്ക് ഈ ആനയുടെ തെങ്ങ് വീഴുന്നത് നമ്മൾ സൗണ്ട് കേൾക്കുന്നത്. തെങ്ങ് നോക്കുമ്പോൾ ഇവിടെ ആന നിൽക്കുകയാണ്. അതിനുശേഷം ഇവിടെ കുറച്ച് പേരുണ്ടായിരുന്നു, ആള് പ്രദേശവാസികളായിരുന്നു. അവർ ബഹളം വെച്ചപ്പോൾ നേരെ ആന കുറച്ച് ഒരു 200 മീറ്റർ അപ്പുറത്തും പോയി. അവിടെ വേറൊരു വ്യക്തിയുടെ തെങ്ങ് കൂടി തട്ടിച്ചു, തട്ടി വീണു. അപ്പോൾ വീണ്ടും നമുക്ക് ആ സൗണ്ട് കേട്ടു. ആ സമയത്താണ് RRT വിളിക്കുകയും RRT വരികയും ചെയ്തത്. അപ്പോഴേക്ക് പോവും. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ആനയുണ്ടെന്നുള്ളതാണ് അല്ലേ? അതെ അതെ, ഇതിന് ഇപ്പോൾ ഉണ്ടോന്നല്ല, എന്തായാലും ആന വരുന്നുണ്ട്. കഴിഞ്ഞൊരു PT7 കഴിഞ്ഞ പിന്നെ അടുത്ത ആന വന്നു കഴിഞ്ഞു. എന്തായാലും ഈ PT7 വന്നിട്ടും പിടിച്ചിട്ടും ഒരു ആശ്വാസം കിട്ടിയില്ല. ഒരിക്കലും 7:30 ആകുമ്പോഴേക്കും ആന വന്നത് കൊണ്ട് അത് പ്രതീക്ഷിച്ചില്ല. ആനയാണെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാറ്റടിച്ചപ്പോൾ അത് വീണു എന്ന് വിചാരിച്ചു. പിന്നെ അത് പട്ടയൊക്കെ വലിക്കുന്നു കണ്ടപ്പോൾ പെട്ടുപോയി എന്ന് തോന്നി. ഒരു യാതൊരു ഒരു ആനയെ പിടിച്ചത് കൊണ്ടോ അവർ RRTമാർ വന്ന ആനേനെ അങ്ങോട്ട് ആട്ടി ഓടിച്ചത് കൊണ്ടോ ഇതിനൊരു പരിഹാരം ഉണ്ടാവുന്നില്ല. നമ്മൾ ന്യൂസും ചാനലും ഒക്കെ എടുത്തതും കൊണ്ടും ഇതിനൊരു പരിഹാരമില്ല. അവർ ആനേനെ കാട്ടിൽ തന്നെ സംരക്ഷിക്കണം, അതിനുള്ള ഒരു പരിഹാരമാണ് ഇനി കാണേണ്ടത്. ആനേനെ ഒരാനയെ പിടിച്ചതും കൊണ്ട് 5 ആനേനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. 7:30 ആകുമ്പോൾ ആന അതിലേ പോവും. അപ്പോൾ എന്തായാലും അതിനുള്ളൊരു പരിഹാരം കാണണം. ഇവിടെ ഇപ്പോൾ ഈ പ്രദേശത്ത് ഒരാനയല്ല, ഒരുപാടെണ്ണുണ്ട്. ഇപ്പോൾ ഇവിടെ നാട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലമ്പുഴ ഭാഗത്ത് ഇറങ്ങും, മലമ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരും. ഇവിടെ നിന്ന് പിന്നെ നാട്ടി കഴിഞ്ഞാൽ കല്ലടിക്കോട്. ഇതിങ്ങനെ കിടന്ന് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരാൾക്ക് കൃഷി പണിക്ക് പോകാൻ പറ്റുന്നില്ല. രാവിലെ ടാപ്പിങ്ങാർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങളുടെയൊക്കെ പണി നിർത്തിയില്ല. ഇനി പട്ടിണി കിടക്കുന്ന രീതിക്കാണ് ഞങ്ങൾ എല്ലാവരും. പിടിച്ചിട്ടും ഒരു ദിവസം പോലും ആശ്വാസം കിട്ടിയിട്ടില്ല. എങ്ങനെ? PT7 മാത്രമല്ല, ഇനി ഒരുപാടെണ്ണം ഇവിടെ കിടക്കുന്നു. ഇനിയിപ്പോൾ ഇതിനെല്ലാം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി അടുത്തത് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിനൊരു എന്തായാലും നന്നായിട്ടൊരു പരിഹാരം പിടിച്ച് കണ്ടിട്ടില്ലെങ്കിൽ ഇവിടുന്നുള്ള ഇവിടുത്തെ ജനങ്ങളുടെ ഒരുപാട് ജീവൻ ഈ പോകും. അതാണ് ഒരു സാഹചര്യം. പിന്നെ ഗിരീഷ്, എങ്ങനെയാണ് ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞതായിരുന്നു, നമ്മൾ അന്ന് തന്നെ പിടിച്ച സമയത്ത് പറഞ്ഞതാണ് ഈ ഒരു ആശങ്ക പങ്കുവെച്ചതാണ്. എന്താണ് ഇപ്പോൾ പറയാനുള്ളത്? പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഈ പറഞ്ഞില്ല അന്ന് തന്നെ അവിടെ നിന്ന് പറഞ്ഞത് ഈ ഒരു PT7 അവിടെ തീരുന്നതല്ല ഈ പ്രശ്നം. ഇതിന് പരിഹാരമായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, നല്ലൊരു റെയിൽ ഫെൻസിങ് തന്നെ ഫോറസ്റ്റ് അതിർത്തിയോട് ചേർന്ന് ചെയ്യുക. അവിടെ കുറച്ച് ഇതിന് വേണ്ട തീറ്റ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുക. ഇതിപ്പോൾ എന്തോരം പൈസ ചിലവായിട്ടുള്ള ഈ ആനയെ പിടിക്കാൻ വേണ്ടി എത്രയോ ലക്ഷങ്ങൾ കൂടി. ഞാൻ മുൻകാലത്ത് സത്യം പറഞ്ഞാൽ ഈ കാടിനകത്ത് ഈറ്റയില്ലേ, മുള ഈറ്റ ഒക്കെ വയ്ക്കാൻ വേണ്ടി വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആനയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ തന്നെ കുറേ തീറ്റകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ ഒരു വർക്ക് നടക്കുന്നില്ല, മീൻസ് ഫണ്ടില്ലാന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇത്രയൊന്നും ഫണ്ടില്ല, അതെ, ആ കാട്ടിലൊരുക്കുന്നില്ല. അതാണ് മെയിൻ സത്യം. അതായത് ഒരു 10 വർഷം മുമ്പാണ് ഈ സംഭവമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈറ്റ കാര്യങ്ങളൊക്കെ ഈ പുഴ കൊണ്ട് വാട്ടർ ഫാൾസ് ഉണ്ട്, അതിൻ്റെ മേൽഭാഗത്തായിരുന്നു ഇതിനുള്ള തീറ്റ കാര്യങ്ങളൊക്കെ വെള്ളം എല്ലാം ഉള്ളത്. ഇപ്പം അങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല, ഫണ്ടില്ലാന്ന് പറഞ്ഞു. ഇത്രയൊന്നും ഫണ്ടിൻ്റെ ആവശ്യമില്ല. ഒരു 5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ചുരുങ്ങിയത് അവിടെ ഈ ഫണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ളു. ഈ എന്തായാലും കുറെ ഇവിടെ കുറെ ആളുകൾ കൂടി ചേരുന്നുണ്ട്. എന്താണ് എന്താണ് PT7 ഒരെണ്ണത്തിന് പിടിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ 2 ദിവസം സമാധാനം, 3 ദിവസം വീണ്ടും 7:30 വലിയൊരു കാറ്റടിച്ച സൗണ്ട് കേട്ടു, പടപടാന്ന് സൗണ്ട് കേട്ടു. വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഇവിടെ നല്ല സൗണ്ട്. ഞങ്ങൾ വാതിലടച്ചു. പശു ആട് കോഴി എല്ലാം ഉള്ളതാണ്. ഞങ്ങൾക്ക് രാവിലെ വെളുപ്പിനെ അണിച്ച് പുറത്തിറക്കണം, 5 മണിക്ക് പശുവിനെ കറക്കണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയായാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിനെന്തെങ്കിലും സർക്കാർ ഒരു പരിഹാരം ഉണ്ടാക്കണം. അതുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടാണ്.
എന്താ പറയാനുള്ളത്, ഭയം തന്നെ. രാത്രി പേടിയല്ലേ, രാവിലെ 7 മണിയായാലും ആന ഇവിടുന്ന് പോവില്ല. 7 മണി 7:30 വരെ ഏഴരയ്ക്കും ആന കൂളായിട്ട് നമ്മൾ ഉറക്കത്തുനിന്ന് പെട്ടെന്ന് ചാടി എണിച്ചു പോണ പോലെയാണ് ആന 7:30 എണിച്ചു പോണത്. അതുകൊണ്ട് പുറത്തിറങ്ങാൻ പാല് കൊണ്ട് പോകുമ്പോൾ 2 പ്രാവശ്യം എൻ്റെ ഭർത്താവ് ഈ പാറ വരെ പാലും തൂക്കി പാത്രം കൊണ്ട് വന്നിട്ട് മൂപ്പര് പാലും പത്രം ഇവിടെ വെച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. എന്താ ചോദിച്ചപ്പോൾ അന്ന് ഇവിടെ പാടം കൊയ്തിട്ടുണ്ടായിരുന്നില്ല. 3 ആന പാടത്തിറങ്ങി, 2 ദിവസം അതേമാതിരി അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് 2 ദിവസം PT7 പിടിച്ച് 3-ാം ദിവസം വീണ്ടും 7:30 ഇവിടെ ഇറങ്ങി. 7:30 ഇറങ്ങിയല്ല ഇവിടെ പടപ്പെട്ടേന്ന് ഒരേ സൗണ്ട്. ടോർച്ച് അടിച്ച് നമ്മുടെ കയ്യിൽ അത്ര വെളിച്ചമുള്ള ടോർച്ചൊന്നും ഇല്ലല്ലോ, ചെറിയ ടോർച്ചേ ഉള്ളൂ. അടിച്ചു നോക്കുമ്പോൾ ഇവിടെ പന്നിയായിരിക്കും വിചാരിച്ച് പിന്നീട് പട്ടയെന്ന് വീണ്ടും സൗണ്ട് കേട്ടു. അപ്പോഴാണ് ഈ പിന്നെയാണ് ഈ തെങ്ങാണെന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ നല്ല ബുദ്ധിമുട്ടുകൾ. എന്തെങ്കിലും ഇവിടെ ഒരു പരിഹാരത്തിൻ്റെ എന്തെങ്കിലും കാണണം. 7 മണി പറഞ്ഞ 6 മണി കഴിഞ്ഞ വാതില് ഞങ്ങൾ അടക്കിയിരുന്നു. ആനെ പേടിച്ചിട്ട് എന്ത് സൗണ്ട് കേട്ട്. ആദ്യമൊക്കെ ആന പറഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങി ലൈറ്റ് അടിച്ച് ആന നീങ്ങി പോകുമായിരുന്നു. ഇപ്പോൾ ടോർച്ച് അടിച്ചാലും വെളിച്ചം കണ്ടാലും ഒന്നും നീങ്ങി പോകാറില്ല. വെളിച്ചം അടിച്ചു കഴിഞ്ഞാൽ ആന ബാക്കിലേക്ക് തിരിഞ്ഞു, വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ ആന ബാക്കിലേക്ക് തിരിയും. തിരിഞ്ഞിട്ട് ഇങ്ങനെ ഒരു നോട്ടം നോക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 7 മണി 6 മണി ആയ വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല. പശുവാണ് എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ട് നമ്മൾ എന്ത് വിശ്വസിച്ചിട്ടാണ് പുറത്തിറങ്ങുക. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് ഇവിടെ. അതാണ് പ്രദീപ് ഇവർ പറഞ്ഞതുപോലെ തന്നെ, അതായത് PT7 പിടിച്ചത് കൊണ്ട് മാത്രം, PT7 പിടിച്ച ദിവസം തന്നെ ഇവരെല്ലാം ഈ കാര്യം ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. അവരുടെ ആശങ്ക ആശ്വാസമുണ്ട് എങ്കിൽ പക്ഷേ ആശങ്ക തുടരുകയാണ്. അത്രയേറെ ആനകൾ ഈ പ്രദേശത്തുണ്ട്. എന്തായാലും പറഞ്ഞതുപോലെ സംഭവിച്ചിരിക്കുന്നു. PT7 പിടിച്ച് 24 മണിക്കൂറിനകം ഈ പ്രദേശത്ത് അരിമണി എന്ന് പറയുന്ന ധോണിയുടെ സ്ഥലത്ത്, ചൂലിപ്പാടം എന്ന് പറയുന്ന സ്ഥലത്ത് ആന ഇറങ്ങുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. RRT വന്ന് ആനയെ ഓടിച്ചെങ്കിൽ പോലും വരും ദിവസങ്ങളിലും എല്ലാം ആശങ്കയുണ്ട്. ഇതിനെല്ലാം ഈ ശാശ്വതമായ ഒരു പരിഹാരം വേണമെന്നൊരു ആവശ്യമാണ് ഇവരെല്ലാം ഒരുപോലെ ഉന്നയിക്കുന്നത്. പ്രസാദ്, ഇതിൽ 2-3 കാര്യങ്ങൾ കൂടി. ഒന്ന്, സ്വാഭാവികമായും അത് ധോണിക്കാർ പാലക്കാട്ടുകാർ ഞങ്ങളോട് ക്ഷമിക്കുന്ന കാര്യം, വളരെ ദൂരെ ഇരുന്ന് TV സ്ക്രീനിൽ ഒരു ആനയും ആനയുടെ പരാക്രമവും ഓടുന്നതൊക്കെ കാണുമ്പോൾ അറിയാതൊരു കൗതുകവും പുഞ്ചിരിയും വന്നു പോകും. അത് അടുത്തറിയുമ്പോൾ, അല്ലെങ്കിൽ ഉറക്കം എണീറ്റ് നിൽക്കുമ്പോൾ മുറ്റത്ത് ആനയെ കാണുമ്പോൾ, അതല്ലെങ്കിൽ നേരത്തെ ആ ഒരു ചേച്ചി പറഞ്ഞ പോലെ പാൽ വിൽക്കാൻ വെളുപ്പിന് പാൽപാത്രമായി പോകുമ്പോൾ മുന്നിൽ ആന നിൽക്കുമ്പോൾ പുഞ്ചിരിയും കൗതുകവും ഒന്നും തോന്നില്ല എന്നുള്ളത് ഉറപ്പ്. അതുപോലെ തന്നെ നാട്ടുകാർ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഒരു PT7 പിടിച്ചത് കൊണ്ടൊന്നും ആയില്ല എന്നും ഇനിയും ഉണ്ട് ഭീഷണി എന്നും. പ്രസാദ്, ഇതിന് എന്താണ് പരിഹാരമെന്ന് പ്രസാദിനോട് ചോദിക്കുന്നത് വിചിത്രമാണ്. എന്നാലും നാട്ടുകാർ എന്താണ് പറയുന്നത്, ഇതിന് മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ? ഇലക്ട്രിക് ഫെൻസിങ് പോലും കീഴടക്കാനുള്ള തന്ത്രമൊക്കെ ആന പഠിച്ചു കഴിഞ്ഞു. ഇതിനെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത് എന്താണ്? അതുപോലെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, അരിമണി അല്ലെങ്കിൽ അരിമണിക്ക് അടുത്ത ചൂലിപ്പാടത്താണെന്ന് പറയുന്നു. അരിമണിയും പാടവും കുളവും ഒക്കെയുള്ള പ്രദേശത്താണ് ഈ ആനകൾ ഇറങ്ങുന്നത്. നെല്ല് തന്നെയാണ് ഇതിനെ അങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത് അല്ലേ? അതുപോലെ അരിമണി എന്നുള്ള പേരും പാടം ഉള്ളത് കൊണ്ട് തന്നെയാണോ പ്രസാദ്? അരിമണി എന്ന് പറയുന്ന പേര് ഈ വയലുകൾ ഏറെയുള്ള ഒരു പ്രദേശമാണ്. ഇപ്പൊ കൃഷി കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ പ്രദീപ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇതിന് ശാശ്വത പരിഹാരം വേണം എന്നുള്ളത് നാട്ടുകാരുടെ ആവശ്യമാണ്. അപ്പോൾ അതിനകത്ത് പ്രധാനമായും അവർ പറയുന്ന ഒരു കാര്യം, ഈ നേരത്തെ ഫെൻസിങ് എന്ന് പറയുന്നത് സാധാരണ മുമ്പുണ്ടായിരുന്ന ഫെൻസിനേക്കാൾ ശക്തമായ ഫെൻസ് വെക്കുക, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളോടൊപ്പം ഇവിടുത്തെ വാർഡ് മെമ്പർ കൂടി ചേരുന്നുണ്ട്. ഇപ്പോൾ ഈ നമ്മൾ സൂചിപ്പിക്കുകയായിരുന്നു, ഇപ്പോൾ പരിഹാരം വേണമെന്ന് ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് ചെയ്താലാണ് ഇനി ഇവിടെ ആന വരാതിരിക്കുക എന്നുള്ളത് നിങ്ങൾ വെക്കുന്ന ഒരു നിർദ്ദേശം എന്താണ്? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഗവൺമെൻറ്റും പല മാർഗങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് വരുന്നുണ്ട്. പക്ഷേ അതൊന്നും ഒരു ശാശ്വതമായിട്ടല്ല എന്നാണ് നമുക്കിതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കിപ്പോൾ ഈ ഒരു ആനയെ ഏറ്റവും ഉപകാരിയായ ആനയെ പിടിച്ച് നമ്മൾ കൂട്ടിലടച്ചു, അത് വളരെ സന്തോഷം നൽകുന്നതാണ് ജനങ്ങൾക്ക് ആകമ. പക്ഷേ ഒരു 24 മണിക്കൂർ സരിയാക്കുമ്പോൾ തന്നെ ഇപ്പോൾ വീണ്ടും ആനയെ ഇറങ്ങിയിരിക്കുന്നു. നമുക്കറിയാം ഈ PT7നോടൊപ്പം 3-4 ആനകൾ നിരന്തരം വന്നിരുന്നു. മലമ്പുഴയിൽ 10-20 ആനകൾ റോഡിൽ വന്ന് സംഭരിച്ച് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് എന്താ ഈ പറഞ്ഞ പോലെ ഒരു ദിവസം പോലും നമുക്ക് അതിന് സാവകാശം തരാതെ ആന വീണ്ടും ഇറങ്ങുന്നു. നേരത്തെയൊക്കെ വിളവ് നെല്ലുള്ള സമയത്തോ അല്ലെങ്കിൽ ചക്കയോ മാങ്ങയോ ഉണ്ടാകുന്ന സമയത്ത് വരുന്ന ആണ്. ഇപ്പോൾ ഏത് മാസങ്ങളിലും ആന ഇറങ്ങുന്നു, അല്ലെങ്കിൽ എല്ലാ ദിവസങ്ങളിലും ആന ഇറങ്ങുന്നു എന്നുള്ള ഒരു ഭയപ്പാടോടെയാണ് ഇവിടെ ജനങ്ങൾ മുഴുവൻ. എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എന്ത് ചെയ്താലാണ് ആന വരാതിരിക്കുക? നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതോളം കാട്ടിലെ നിങ്ങളുടെ ഇറങ്ങാതിരിക്കാൻ നമുക്കിപ്പോൾ പല സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കി ഇല്ലെങ്കിൽ ഇറങ്ങിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ റെയിൽ ഫെൻസിങ് ആണ് ഇതിന് ശാശ്വതമായ പരിഹാരം എന്നാണ്. അതിന് ഗവൺമെൻറ് എത്ര പൈസ മുടക്കിയാലും അത് നിലനിർത്താത്തോളം, അത് സ്ഥാപിക്കാത്തോളം നമുക്ക് ഈ ഇതൊരു പരിഹാരം കാണില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാം. ഫെൻസ് ചെയ്താൽ ഇതിന് പരിഹാരം ഉണ്ടാവുന്നതാണോ? തീർച്ചയായിട്ടും. അതാണെങ്കിൽ അത് ബലമായി അവിടെ നിൽക്കും,
റെയിൽ ഫെൻസിങ് വെക്കുന്നു. അതിനോടൊപ്പം ഈ ആന എന്താ വെച്ചാൽ മരങ്ങൾ തള്ളിയിട്ടിട്ടാണ് ഇപ്പുറത്തേക്ക് കടക്കുന്നത്. അപ്പോൾ അതിനെ ഒഴിച്ച് ആ റെയിൽ ഫെൻസിങ്ങിൻ്റെ ഒരു കുറച്ച് ദൂരം മരങ്ങളെല്ലാം വെട്ടിനിച്ച് റെയിൽ ഫെൻസിങ് ആന മരം തട്ടിയാലും റെയിൽ ഫെൻസിൽ കടക്കാത്ത രീതിയിൽ ചെയ്യണം കൂടി വേണം. എന്നാൽ മാത്രമേ ഇതിനൊരു ചുറ്റും റെയിൽ ഫെൻസിങ് ചെയ്യുക. അതാണ് പ്രധാന ആവശ്യമായിട്ട് പറയാനുള്ളത്. അതാണ് പ്രദീപ്, അത് റെയിൽ ഫെൻസ് ചെയ്യുക എന്നുള്ളതാണ്. നേരത്തെ ഈ പാലക്കാട് പൊള്ളാച്ചി മീറ്റർ ഗേജ് ബ്രോഡ് ഗേജ് ആയ സമയത്ത് ആ പാളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ റെയിൽ ഫെൻസ് ചെയ്യണമെന്നൊരു ആവശ്യം നാട്ടുകാർ ഉന്നയിച്ചതാണ്. ഇവിടെ മലമ്പുഴ മുതൽ ധോണി വരെയുള്ള ആന സ്ഥിരമായി ഇറങ്ങുന്ന സ്ഥലത്ത് അത്തരം ശക്തമായ രീതിയിൽ ഫെൻസ് ചെയ്ത് കഴിഞ്ഞാൽ ആന വരില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. മുമ്പ് നടത്തിയ ഫെൻസുകൾ, ഇപ്പോൾ ഇവിടെ ഹാങ്ങിങ് ഫെൻസ് ഉണ്ട്, അതോടൊപ്പം തന്നെ സാധാരണഗതിയിലുള്ള സോളാർ ഫെൻസ് എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ആന വരികയും ഏതെങ്കിലും മരക്കൊമ്പ് കൊണ്ടോ അല്ലെങ്കിൽ അത് നശിപ്പിച്ച് വീണ്ടും പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. കിടങ്ങുകൾ വരെ തീർത്ത് നോക്കിയിട്ടുണ്ട് പല ചില സ്ഥലങ്ങളിൽ. ഇപ്പോൾ നമ്മൾ ഇന്നലെ ആനയെ പിടിച്ച PT7 പിടിച്ച കോർമ എന്ന ഭാഗത്ത് അവിടെ മൂന്നും ഉണ്ട്. അവിടെ ഫെൻസിങ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള ഈ കിടങ്ങ് തീർത്ത ഭാഗം കൊണ്ട് കരിങ്കൽ ഭിത്തി ചേർത്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം തകർത്ത് ആന വരുന്ന ഒരു സാഹചര്യം നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇവരുടെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് ഇവരെല്ലാം ആവശ്യപ്പെട്ടിരുന്നത് റെയിൽ ഫെൻസ് വരിക, അത് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ശക്തമായ രീതിയിൽ അതിനെ മറിച്ചിട്ടുകൊണ്ട് ആനയ്ക്ക് വരിക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അപ്പോൾ അത് ചെയ്യുക എന്നുള്ളതാണ്. വനാതിർത്തിക്ക് ചുറ്റും അത് ചെയ്തുകൊണ്ട് കുറച്ചും കൂടി ശക്തമായ രീതിയിൽ അതിനെ വേലി കെട്ടി ഇതിനെ ഈ പുറത്തേക്ക് വരാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എന്തായാലും സർക്കാർ ഇക്കാര്യം പരിഗണിക്കുമെന്ന് തന്നെയാണ് നമ്മളും കരുതുന്നത്. ഈ പ്രശ്നം, അതായത് ആനയെ പിടിച്ച സമയത്ത് രണ്ട് മന്ത്രിമാരും MB രാജേഷും ശശീന്ദ്രനും ഈ കാര്യം നമ്മൾ അദ്ദേഹം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നു നിലവിൽ തന്നെ അവരുടെ ശ്രദ്ധയിൽ ആ വിഷയമുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ആലോചിച്ച് നടപടി ഉണ്ടാകുമെന്നാണ് കർഷകരും അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ശരി പ്രസാദ്, ഈ പതിവ് പ്രഖ്യാപനങ്ങൾ ആവാതിരിക്കട്ടെ, ഇതൊക്കെ ആലോചിച്ച് നടപടി ഉണ്ടാകാം, പരിഗണിക്കാം, നോക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു നാടിന്റെ ജീവനും സ്വത്തും മനസമാധാനവുമാണ് ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. അതുകൊണ്ട് റെയിൽ ഫെൻസിംഗ് എങ്കിൽ റെയിൽ ഫെൻസിംഗ് നമുക്കും വിടാതെ ഇത് പിന്തുടരാം. അവിടെ മാത്രമല്ല തലസ്ഥാനത്തും ഇത് സംബന്ധിച്ച ഫോളോ അപ്പ് വാർത്തകൾ ചെയ്യാൻ നമ്മുടെ ലേഖകർ ഉണ്ടാകും. പ്രസാദ് ഉടുമ്പിശ്ശേരിക്ക് ധൈര്യമായി നാട്ടുകാരോട് പറയാം, ന്യൂസ് 18 ഉണ്ട്, കൂടെ ന്യൂസ് 18 ഉണ്ടാവും, ഒപ്പം ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കാണുന്നതുവരെ. പ്രസാദ്, കൂടുതൽ വിവരങ്ങൾക്കായി വീണ്ടും ചേരാം.